പവർവിഷൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നിയമവഴിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഈസ്മെൻ റൈറ്റ്സിനെ കുറിച്ചാണ്. ഈ ആഴ്ചയും ആ ചർച്ച തുടരുകയാണ്. അതിനായി ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് മഞ്ജു ആനണി സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഹലോ സർ, നിയമവഴിയിലേക്ക് സ്വാഗതം. സർ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈസ്മെൻ റൈറ്റ്സിനെ കുറിച്ചാണ്. മറ്റൊരു പ്രേക്ഷകരിൽ നിന്നും വന്നൊരു സംശയമാണ്, അതായത് അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നുള്ള അദ്ദേഹത്തിൻ്റെ കോമ്പൗണ്ടിലൂടെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിൽ താമസിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അവർ ആ വഴി നടപ്പാതയായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയപരമായി അതിനകത്തേക്ക് രാഷ്ട്രീയപരമായ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തി ഇതുവഴി അവർക്ക് നടപ്പാതെ വേണം എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ ഈ പറയുന്ന ആ നടന്നു പോകുന്നവർക്ക് അവരുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ കോമ്പൗണ്ടിലേക്ക് മറ്റൊരു വഴിയും കൂടെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത് എങ്ങനെയാണ് സർ അത് നേരിടാൻ പറ്റുന്നത്? ഈസ്മെൻ്റ് അവകാശം എപ്പോഴും കോംപ്ലിക്കേറ്റഡാണ്. ഒരു വഴി ഒരാൾക്ക് ഉണ്ടായിരിക്കുകയും അങ്ങനെ വഴി നിലക്കുമ്പോൾ തന്നെ വേറൊരു വഴി മറ്റൊരാളുടെ വസ്തുവിൽ കൂടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും എന്നാൽ പിന്നീട് അതുമായിട്ട് തർക്കം ഉണ്ടാകുകയും ചെയ്യുന്നത് ഒരു കോംപ്ലിക്കേറ്റഡായ സിറ്റുവേഷനാണ്. അപ്പോൾ രണ്ട് വഴിയുണ്ട്. ഈസ്മെൻ്റ് ഓഫ് നെസസിറ്റി ആണെങ്കിൽ ഒരു വ്യക്തിക്ക് തൻ്റെ വസ്തുവിലേക്ക് പോകാൻ വേറെ ഒരു വഴി ഇല്ലാതിരിക്കണം. എന്നാൽ ഇപ്പം പറഞ്ഞ ചോദ്യത്തിനകത്ത് ഒരു വഴിയുണ്ട്, എന്നാൽ വേറൊരു വസ്തുവിൽ കൂടി വഴിയവകാശമില്ലാതെ അല്ലെങ്കിൽ ആധാരപ്രകാരം വഴിയവകാശമില്ലാതെ നടന്നു പോവുകയും അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും അത് പ്രത്യേകിച്ച് തടസ്സം ആരും പറയാതിരിക്കുകയും എന്നാലത് അവകാശം എന്ന നിലയിൽ അത് എഴുതി കൊടുക്കണം, അത് കൃത്യമായിട്ട് സ്ഥാപിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഈസ്മെൻ്റ് ബൈ കൺസെൻ്റ് ആക്കി മാറ്റണം എന്ന് ഡിമാൻഡ് ചെയ്യുകയും അത് തൊട്ടടുത്ത വസ്തുവിൻ്റെ ഉടമസ്ഥനെ എതിർക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ബലമായിട്ടെടുക്കും എന്നുള്ള ഒരു ഭീഷണിയോടെ വരികയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഇഞ്ചെക്ഷൻ ഹർജി, ശാശ്വത നിരോധന ഇഞ്ചെക്ഷൻ അല്ലെങ്കിൽ പെർമനൻറ്റ് പ്രൊഹിബിറ്ററി ഇഞ്ചെക്ഷൻ, അതിന് വേണ്ടിയിട്ട് കേസ് കൊടുത്ത് ഇഞ്ചെക്ഷൻ വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥനായിരിക്കുമ്പോൾ ആ വസ്തു കൈവശപ്പെടുത്തി സൂക്ഷിക്കുവാനൊരു ബാധ്യതയും കൂടി അല്ലെങ്കിൽ ഒരു പ്രിവിലേജും കൂടി ഒരു വ്യക്തിക്കുണ്ട്. അപ്പം നമുക്കൊരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തുവിന് കൃത്യമായ ബൗണ്ടറി ഉണ്ടായിരിക്കുകയും അതിന് വേലിയോ അല്ലെങ്കിൽ മതിലോ കെട്ടി നാം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതുവഴി വഴി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇപ്പോഴും പറഞ്ഞ ചോദ്യത്തിനകത്ത് വേറൊരാൾ വഴി നടക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഉടമസ്ഥൻ അതിന് മതിൽ കെട്ടിയോ വേലി കെട്ടിയോ കൃത്യമായിട്ട് സൂക്ഷിക്കുന്നില്ല എന്നുള്ള അതിന് വേലിങ്ങി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാതെ നോക്കേണ്ടത് ഒന്നാമത്തെ കാര്യം. അപ്പം പ്രേക്ഷകർ, നിങ്ങളുടെ വസ്തുവിൽ കൂടി വേറെ ആരും നടക്കുന്നുണ്ട്, അവർക്ക് അങ്ങനെ അവകാശമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വസ്തുവിന് കൃത്യമായി വേലിയോ മതിലോ കെട്ടി മീറ്റ്സ് ആൻഡ് ബൗണ്ടറിയോട് വേർതിരിച്ച് ബൗണ്ടറിയോടുകൂടി നാല് വശം ചുറ്റി കൃത്യമായി സംരക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇനി അങ്ങനെ അല്ല എങ്കിൽ പോലും അത് ഒന്നോ രണ്ടോ വർഷത്തേക്കോ പോലും ആയിട്ട് കാര്യമില്ല, മിനിമം 20 വർഷം അൺഇൻറ്റപ്റ്റഡായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഈസ്മെൻ്റ് ബൈ പ്രിസ്ക്രിപ്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്തായി ചോദ്യത്തിനകത്ത് 20 വർഷമായോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. 20 വർഷം ആയില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ തടയാനുള്ള അവകാശമുണ്ട്, തടഞ്ഞില്ലെങ്കിൽ കോടതി ഉത്തരവ് വാങ്ങിക്കാം. എന്നാൽ 20 വർഷം കഴിയുകയും നിങ്ങൾ തടസ്സപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് ഈസ്മെൻ്റ് ബൈ പ്രിസ്ക്രിപ്ഷനായിട്ട് മാറും. സർ, മറ്റൊരു സംശയം, ഒരു പെർട്ടിക്കുലർ ഒരു സ്ഥലത്ത് ഒരു വ്യക്തിക്ക് ഒരു എളുപ്പ വഴിയുണ്ട്, എന്നാൽ കറങ്ങിത്തിരിഞ്ഞ് കുറച്ച് ദൂരമുള്ളൊരു വഴിയുണ്ട്. എന്നാൽ ഈ എളുപ്പ വഴി മറ്റൊരാളുടെ കോമ്പൗണ്ടിൽ കൂടെയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ പ്രോപ്പർട്ടിയുടെ ഓണറുടെ അടുത്ത് മറ്റു വ്യക്തി പറഞ്ഞു ഈ സ്ഥലം ഇത് വഴിയായിട്ട് അവർക്ക് നൽകണം എന്ന് പറഞ്ഞു. എന്നാൽ അതിന് മറ്റു വ്യക്തി തയ്യാറല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയപരമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭീഷണിയും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ച് ആ വഴി അത് വലിയ വഴിയാക്കി അതൊരു
റോഡാക്കി അത് ലഭിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണ്. അതിനെ എങ്ങനെ നേരിടാൻ സാധിക്കും? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ടത് ലീഗൽ പോയിൻ്റ് എന്ന് പറയുന്നത് എത്ര കാലമായിട്ട് ഈ വഴി ഉപയോഗിക്കുന്നുള്ളതാണ്. ഈസ്മെൻ്റ് ഓഫ് നെസസിറ്റിയാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ വഴിയൊന്നും ഇല്ലാതിരിക്കണം. അപ്പം ദൂരം കൂടുതലുള്ള വളഞ്ഞ വഴി, ആ വഴി നേരത്തെ ഉണ്ടായിരുന്നു എങ്കിൽ പിന്നെ ഈസ്മെൻ്റ് ഓഫ് നെസസിറ്റി ആയിട്ട് എളുപ്പമുള്ള വഴി ചോദിക്കാൻ പറ്റില്ല, ദൂരം കുറഞ്ഞ വഴി ചോദിക്കാൻ പറ്റില്ല. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഘടകം. അപ്പം മുമ്പ് നേരെ വളഞ്ഞൊരു വഴി, ദൂരം കൂടിയൊരു വഴി ഉണ്ടായിരുന്നു എങ്കിൽ ഈസ്മെൻ്റ് ഓഫ് നെസസിറ്റി ആയിട്ട് ഒരിക്കലും തൊട്ടടുത്തുള്ള എളുപ്പമുള്ള വഴി ചോദിക്കാൻ പാടില്ല. നേരെ തിരിച്ച് അങ്ങനെ വഴി ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള എളുപ്പ വഴി ചോദിക്കുന്ന ഒരു യാതൊരു തടസ്സവുമില്ല. അപ്പോൾ ആ കാലയളവ് പ്രധാനപ്പെട്ടതാണ്. ഇനി എളുപ്പമുള്ള വഴിയാണെങ്കിലും അത് മറ്റേ വഴി നിൽക്കുമ്പോൾ തന്നെ 20 വർഷത്തിന് മുകളിൽ അൺഇൻറ്ററപ്റ്റഡായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചോദിക്കാം. അപ്പോൾ അപ്പോഴും എത്ര വർഷമായിട്ട് ഈ വഴി ഉപയോഗിക്കുന്നു എന്നുള്ളതും വ്യക്തമാക്കേണ്ടതുണ്ട്. അങ്ങനെ 20 വർഷമായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ എളുപ്പ വഴി എന്നുള്ള കാരണം മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾക്ക് ഈസ്മെൻ്റ് റൈറ്റ് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ളതിൽ രാഷ്ട്രീയമായ സ്വാധീനങ്ങളോ അല്ലെങ്കിൽ ഭീഷണി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കോടതിയിൽ പോയി അനുകൂലമായ ഉത്തരവ് നേടിയെടുക്കാവുന്നതാണ്. സർ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തൊരു വിഷയമാണ് മുൾവേലി കെട്ടി ഒരു വഴി ഈ ഈസ്മെൻ്റ് ഓഫ് നെസസിറ്റി വഴി നേടിയെടുക്കുകയും അതിനെ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി മുൾവേലി കെട്ടി തിരിക്കുന്നൊരു സാഹചര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. അങ്ങനൊരു സാഹചര്യത്തിൽ ആ വഴിയിൽ വെച്ച് ഇതുമൂലം ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിന് ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾക്ക് നേരിടാൻ സാധിക്കും? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കോടതി വിധിയെ ലംഘിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി തെറ്റായ മാർഗങ്ങൾ അവരാൾ എടുക്കുകയും അതുമൂലം ആർക്കെങ്കിലും ഇഞ്ചുറി, പരുക്ക്, നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാവുന്നു. ആ തടസ്സം നീക്കുക മാത്രമല്ല, കൂടാതെ നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. അതിന് നിയമത്തിൽ ടോർട്ടിയസ് ലയബിലിറ്റി എന്ന് പറയും. ടോർട്ടിയസ് ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ സിവിൽ റോങ്, അതായത് ഒരു വ്യക്തിയുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന രീതിയിൽ മറ്റൊരാൾ പ്രവർത്തിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിക്ക് ഇഞ്ചുറി ഉണ്ടാകുകയാണെങ്കിൽ ആ ഇഞ്ചുറിക്ക് നഷ്ടപരിഹാരം നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ളത് ക്വാസി ക്രിമിനൽ ഇൻ നേച്ചർ എന്ന് പറയും. അങ്ങനെ ചെയ്യുമ്പം അതൊരു ക്രിമിനൽ, ഒരാളുടെ ദേഹത്ത് ഇഞ്ചുറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു ക്രിമിനൽ കുറ്റകൃത്യമാണ്. അത് ഹർട്ടിൻ്റെ പരിഗണനയിൽ വരും. ആ ഹർട്ട് എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റകൃത്യം. ആ ഹർട്ട് അനുഭവിച്ച വ്യക്തിക്ക് അതൊരു നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട്, കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ട് കേസ് കൊടുക്കാം. അതിന് നഷ്ടപരിഹാരത്തിന് കോടതി കേസ് കൊടുത്താൽ കോടതി അത് നഷ്ടപരിഹാരം അനുവദിച്ച് ഈടാക്കി എടുക്കാവുന്നതാണ്. അതിന് സിവിൽ കോടതിയിൽ നമുക്ക് കേസ് കൊടുക്കാം. ടോട്ടിയസ് ലയബിലിറ്റി എന്നാണ് നിയമത്തിൽ പറയുക. അങ്ങനെയുള്ള കേസുകൾ കൊടുത്തു കഴിയുമ്പോൾ നഷ്ടപരിഹാരം കോടതിയിൽ നിന്ന് തെളിവ് ഹാജരാക്കി വാങ്ങിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പരുക്ക് പറ്റി ആശുപത്രി എങ്ങാനും ചികിത്സയിലായാൽ അതിൻ്റെ മെഡിക്കൽ ബില്ലുകളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുക. നിങ്ങളൊരു പ്രത്യേകമായ തൊഴിൽ ചെയ്യുന്ന ഡോക്ടറോ അഡ്വക്കേറ്റോ അല്ലെങ്കിൽ പ്രത്യേകമായ വൈദഗ്ധ്യം വേണ്ട ഡ്രൈവറോ അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഈ പരുക്ക് മൂലം അതിന് തടസ്സം വന്നിട്ടുണ്ട്, ജോലി ചെയ്യുന്ന തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ അതിനുൾപ്പെടെയുള്ള നഷ്ടപരിഹാരം വാങ്ങിയെടുക്കുന്നതിന് സാധിക്കും. സർ, ഈസ്മെൻ്റ് ആക്റ്റിലുള്ള ചില ടേംസാണ് ഡോമിനൻ്റ് ഓണർ അല്ലെങ്കിൽ ഡോമിനൻ്റ് ഹെറിറ്റേജ് അഥവാ സെർവിയൻ്റ് ഓണർ അഥവാ സെർവിയൻ്റ് ഹെറിറ്റേജ്. എന്താണ് സർ അത് പറയുന്നത്? നിയമത്തിൽ ഡോമിനൻ്റ് ഓണർ അല്ലെങ്കിൽ ഡോമിനൻ്റ് ഹെറിറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്കാണോ ഈസ്മെൻ്റ് റൈറ്റ് ഉള്ളത് ആ വ്യക്തിയെയാണ് ഡോമിനൻ്റ് ഓണർ എന്ന് പറയുന്നത്. അങ്ങനെ ആ വ്യക്തിക്ക് ഈസ്മെൻ്റ് അവകാശമുള്ളതിനെ അതിനെ ഡോമിനൻ്റ് ഹെറിറ്റേജ് എന്ന് പറയും. ഇനി ആ അവകാശം എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള വസ്തുവിൻ്റെ ഉടമസ്ഥനെതിരായിട്ടായിരിക്കും. അപ്പം ആർക്കെതിരെയാണോ ഈസ്മെൻ്റ് റൈറ്റ് ഉള്ളത് ആ വ്യക്തിയെ സെർവിയൻ്റ് ഓണർ എന്ന് പറയും. ആ വ്യക്തിയുടെ കടമയെ സെർവിയൻ്റ് ഹെറിറ്റേജ് എന്ന് പറയും. അപ്പം സാധാരണഗതിയിൽ ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥന് തൻ്റെ വസ്തുവിൽ പൂർണ്ണമായ അധികാരമുണ്ട് എന്നുള്ളതാണ് നിയമത്തിൻ്റെ കൺസെപ്റ്റ്.
എന്നാൽ അതിനൊരു എക്സെപ്ഷനാണ് ഈ ഈസ്മെൻ്റ് റൈറ്റ്. അത് ആർക്കുണ്ടോ ഈസ്മെൻ്റ് റൈറ്റ് ഉണ്ടോ അയാളെ ഡോമിനൻ്റ് ഓണറെന്നും അയാൾക്കുള്ള അവകാശത്തെ ഡോമിനൻ്റ് ഹെറിറ്റേജ് എന്നും ആർക്കെതിരായിട്ടാണോ അയാളെ സെർവിയൻ്റ് ഓണറെന്നും അയാൾക്കുള്ള ആ കൊടുക്കാനുള്ള കടമയെ സെർവിയൻ ഹെറിറ്റേജ് എന്നും പറയും. സർ, എന്നാൽ എന്താണ് കണ്ടിന്യൂസ് ഈസ്മെൻ്റ് ആൻഡ് നോൺ കണ്ടിന്യൂസ് ഈസ്മെൻ്റ്? ഒരു വ്യക്തിക്ക് ഉള്ള ഈസ്മെൻ്റ് റൈറ്റ് അത് എപ്പോഴും തുടർച്ചയായിട്ട് തുടരുന്നതാണെങ്കിൽ അതിനെ കണ്ടിന്യൂസ് ഈസ്മെൻ്റ് എന്ന് പറയും. എനിക്ക് ഒരു വസ്തു ഉണ്ടായിരിക്കുകയും അതിൽ ഞാനൊരു കെട്ടിടം വയ്ക്കുകയും ആ കെട്ടിടം വീടായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വസ്തു ഞാൻ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതിലേക്ക് സൂര്യപ്രകാശം കൃത്യമായിട്ട് കിട്ടുവാനുള്ള എനിക്കൊരു ഈസ്മെൻ്റ് റൈറ്റ്. ദാറ്റ് ഈസ് കണ്ടിന്യൂസ്. അത് ഒരിക്കലും ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നില്ല. അത് അനുവദിച്ചാലും ഇല്ലെങ്കിലും ദാറ്റ് വിൽ കണ്ടിന്യൂ. അപ്പോൾ ഞാനൊരു പാടത്ത് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വലിയൊരു കെട്ടിടം വരിക എന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ പാടത്ത് ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള വെളിച്ചം ലഭിക്കുന്നില്ലെങ്കിൽ, അതിനെ എനിക്ക് കോടതിയിൽ കേസ് കൊടുത്ത് അനുകൂലമായ ഉത്തരവ് വാങ്ങാവുന്നതാണ്. അത് കണ്ടിന്യൂസാണ്. ഇനി ഡിസ്കണ്ടിന്യൂസ് അല്ലെങ്കിൽ നോൺ കണ്ടിന്യൂസ് ഈസ്മെൻ്റ് പ്രത്യേകമാണ്. ഇപ്പോൾ ഒരാൾക്കൊരു വഴിനടപ്പ് അവകാശം ഉണ്ടെന്ന് വിചാരിക്കുക. ആ വഴിനടപ്പ് അവകാശം എപ്പോഴാണ് കിട്ടുക? അയാൾ വഴി നടക്കുമ്പോഴാണ്. അസ്യൂം ഫോർ എ മോമെൻ്റ് ഒരാൾ ഒരു 10-20 വർഷം, അല്ലെങ്കിൽ ഈസ്മെൻ്റ് അവകാശത്തിന് 20 വർഷമാണല്ലോ വേണ്ടത്, 25 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒരു ഈസ്മെൻ്റ് റൈറ്റ് വഴി അവകാശം ഉപയോഗിക്കാമെന്ന് വിചാരിക്കുക. 25 വർഷം കഴിഞ്ഞിട്ട് ഹീ ഈസ് നോട്ട് യൂസിങ് ദാറ്റ് പാർട്ട്, ആ വഴിയിൽ നടക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ഈസ്മെൻ്റ് ഡിസ്കണ്ടിന്യൂസ് ഈസ്മെൻ്റാണ്. പിന്നെ ആ ഈസ്മെൻ്റ് പോയി. അപ്പം ഈസ്മെൻ്റ് കണ്ടിന്യൂസ് ഈസ്മെൻ്റ് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അത് എപ്പോഴും അൺഇൻറ്ററപ്റ്റഡ് ആയിരിക്കണം. എന്നാൽ ഡിസ്കണ്ടിന്യൂസ് ഈസ്മെൻ്റ് ആകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ അവകാശം തുടർന്ന് പോകത്തുള്ളൂ, അല്ലെങ്കിൽ അതില്ലാതാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകമായ സാഹചര്യം ഈസ്മെൻറ്റിലുണ്ട്. ചില ഈസ്മെൻ്റ് റൈറ്റുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ അവകാശം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. സർ, എന്താണ് അപ്പാരൻ്റ് ഈസ്മെൻ്റ് അല്ലെങ്കിൽ നോൺ അപ്പാരൻ്റ് ഈസ്മെൻ്റ്? സാധാരണഗതിയിൽ ഈസ്മെൻ്റ് വളരെ വ്യക്തമായി ആർക്കും ബോധ്യപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്കൊരു പാടമുണ്ട് വിചാരിക്കുക, വയലുണ്ട്. ആ വയലിലേക്ക് എനിക്ക് വെള്ളം വേണം. ആ വരുന്ന വെള്ളം എന്ന് പറയുന്നത് വേറൊരു വ്യക്തിയുടെ വയലിലൂടെയാണ്. അപ്പം ആ തൊട്ടടുത്ത വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ അല്ലെങ്കിൽ ആ വയലിൽ കൂടി എനിക്ക് വെള്ളം കൊണ്ടുവരുവാനുള്ള അവകാശം എന്ന് പറയുന്നത് ആർക്കും ബോധ്യമാകുന്നത്, എനിവൺ ക്യാൻ ഡിസ്കവർ ബൈ ആൻ ഇൻസ്പെക്ഷൻ. അപ്പോൾ അങ്ങനെയുള്ളതിനാണ് അപ്പാരൻ്റ് ഈസ്മെൻ്റ് എന്ന് പറയുന്നത്. കാരണം ആർക്കും ഒറ്റ പരിശോധന തന്നെ മനസ്സിലാവും. എന്നാൽ വേറെ ചില അവകാശങ്ങൾ നോൺ അപ്പാരൻ്റ് ആണ്. ഇപ്പം എനിക്കൊരു വയലുണ്ട്, ആ വയലിൽ ഞാൻ കൃഷി ചെയ്യുകയാണ്. ആ വയലിനടുത്ത് ഉയർന്ന കരപ്രദേശത്ത് ഒരാൾ കെട്ടിടം പണിയുകയാണെങ്കിൽ, പണിതിട്ടില്ല, പണിയുകയാണെങ്കിൽ എൻ്റെ വയലിലേക്ക് എനിക്കുള്ള സൂര്യപ്രകാശം നഷ്ടപ്പെടും. അപ്പോൾ അത് എല്ലാവരുടെ ശ്രദ്ധയിൽ വരുന്നത് ആ കെട്ടിടം പണിതാൽ മാത്രമേ ഉള്ളൂ. ദാറ്റ് ഈസ് നോട്ട് അപ്പാരൻ്റ്, ദാറ്റ് ഈസ് നോൺ അപ്പാരൻ്റ്. മറ്റേതാണെങ്കിൽ എല്ലാവരും കാണാം, മുകളിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. ഇത് വ്യക്തമല്ല, എന്നാൽ ഈസ്മെൻ്റ് ഉള്ളു. ഈ രണ്ട് ഈസ്മെൻറ്റും നിയമപ്രകാരം എൻഫോഴ്സ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. സർ, മറ്റൊരു സംശയം, നമ്മളിപ്പോൾ പറഞ്ഞ ഒരു ബിൽഡിംഗ് പണിതു, അത് നമ്മൾ പണിതതിന് ശേഷം എതിർക്കുകയാണെങ്കിൽ അത് മനഃപൂർവ്വമായി ഒരു നാശനഷ്ടം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് ഒരു നഷ്ടം ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടം ഉണ്ടാക്കുവാൻ മനഃപൂർവ്വമായി സൃഷ്ടിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ അത് എങ്ങനെയായിരിക്കും? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കെട്ടിടം പണിത് കഴിഞ്ഞാണ് നിങ്ങൾ ഈ ഈസ്മെൻ്റ് അവകാശം ഉന്നയിക്കുന്നതെന്ന് വിചാരിക്കുക. കോടതിക്ക് കമ്പാരിറ്റീവ് ഹാർഡ്ഷിപ്പ് നോക്കേണ്ടി വരും. ഒരാളൊരു കെട്ടിടം പണിയുമ്പം ദേർ ബി ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ഓഫ് മണി, വളരെ പണം മുടക്കിയാണ് ഒരു കെട്ടിടം പണിയുന്നത്. ആ പണിത് തീരുന്നിടം വരെ ഈ ഈസ്മെൻ്റ് അവകാശമുള്ള വ്യക്തി മിണ്ടുന്നില്ല, മിണ്ടാതിരിക്കുകയാണ്. ഹീ ഈസ് നോട്ട് വിജിലൻ്റ് ടു പ്രൊട്ടക്ട് ഹിസ് ഇൻട്രസ്റ്റ്.
അങ്ങനെ അദ്ദേഹം ക്ഷമയോടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത് ഒരുപക്ഷെ മനഃപൂർവ്വമാകാം. കെട്ടിടം പണിതതിന് ശേഷം തടസ്സപ്പെടുന്ന അല്ലെങ്കിൽ ഹീ ഈസ് നോട്ട് വിജിലൻ്റ് ടു പ്രൊട്ടക്റ്റ് യുവർ ഇൻട്രസ്റ്റ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കോടതിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇയാളുടെ താല്പര്യമില്ലായ്മ മൂലം അല്ലെങ്കിൽ മനഃപൂർവ്വം വെച്ച് താമസിച്ച മൂലം ആവശ്യമായ നഷ്ടപരിഹാരം സാമ്പത്തികമായി കൊടുക്കാൻ മാത്രമേ കോടതി ഉത്തരവുള്ളൂ. മറിച്ച് ആ കെട്ടിടം പണി തുടങ്ങുന്നതിന് മുമ്പാണ് അദ്ദേഹം കോടതിയെ സമീപിക്കുന്നതെങ്കിൽ കെട്ടിടം പണി തന്നെ തടസ്സപ്പെടുത്താൻ കോടതിക്ക് അവകാശം. അപ്പം ഈ ഒരാൾ കെട്ടിടം പണിയുന്നതും വരെ വെയിറ്റ് ചെയ്തിരിക്കുന്നതും അതിന് മുമ്പ് സമീപിക്കുന്നുള്ള വ്യത്യാസം ഇവിടെയാണ്. പിന്നെ എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഈസ്മെൻ്റ് അവകാശം ആരുടെ അബ്സല്യൂട്ടൊന്നുമല്ല. അത് ഒരു വസ്തുവിൻ്റെ ബെനിഫിഷ്യൽ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിന് മാത്രം കൊടുക്കുന്ന ഒന്നാണ്. അല്ലാതെ തൊട്ടടുത്ത വസ്തുവിൽ എനിക്ക് അവിടെ നിന്ന് ചെറിയ എന്തെങ്കിലും ഇൻകൺവീനിയൻസ് ഉണ്ടാകും, അതുകൊണ്ട് അവിടെ കെട്ടിടം പണിയാൻ പാടില്ല എന്ന് പറയുന്നതിനെ തർക്കമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തൊട്ടടുത്തുള്ള ചിലപ്പം ഇത് ദുരുപയോഗം ചെയ്തെന്ന് വരാം. തൊട്ടടുത്തുള്ള വീടിൻ്റെ വസ്തു വീട് വെക്കാൻ പോകുന്നു, വീട് വെക്കണ്ട എനിക്ക് വെളിച്ചം കുറയും, അങ്ങനെ പറയുന്ന അർത്ഥമില്ല. അപ്പം ഒരു വയല് പോലെ സൂര്യപ്രകാശം അത്രയ്ക്ക് അത്യാവശ്യമുള്ള സാഹചര്യത്തിൽ വലിയ കെട്ടിടങ്ങൾ വരുമ്പോൾ തടസ്സം വരുമ്പോൾ മാത്രമേ അത് കോടതി കിടപ്പെടുത്തുള്ളൂ. സാധാരണഗതിയിൽ ഒരാൾക്ക് കെട്ടിടം വെക്കാനുള്ള അവകാശം അവർക്ക് വരുന്നു. അപ്പം ഏത് കേസാണെങ്കിലും കോടതി അതിൻ്റെ വരുംവരായികളും കോൺസിക്വൻസും എല്ലാം നോക്കി പഠിച്ചതിന് ശേഷം ഉചിതമായ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഈസ്മെൻ്റ് എന്ന് പറയുമ്പോൾ നാം ശ്രദ്ധയിൽ വെക്കേണ്ടത് ഒരു വസ്തുവിൻ്റെ ബെനിഫിഷ്യൽ എൻജോയ്മെൻ്റിന് വേണ്ടി ഒഴിച്ചുകൂടാനാവാത്ത ചില കാര്യങ്ങൾ മാത്രം ആണ് ഈസ്മെൻ്റായിട്ട് നമുക്ക് നേടാൻ സാധിക്കത്തുള്ളൂ. അത് മറ്റൊരു വസ്തുവിൻ്റെ ഉടമസ്ഥയിൽ നിന്ന് മാത്രമാണ് നമ്മൾ ക്ലെയിം ചെയ്യുന്നത്. അത് എപ്പോഴും പരിമിതമായിരിക്കും. സർ, ഒരു വസ്തു അത് ഒന്നല്ലെങ്കിൽ ഒരു ലീസിന് നൽകുകയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പ് മാറ്റി അത് വിൽക്കപ്പെടുകയാണ്, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈസ്മെൻ്റ് റൈറ്റ്സിൻ്റെ പ്രാധാന്യം എന്തോരമുണ്ട്? ഒരു വസ്തു ലീസിന് കൊടുത്തു എന്നതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ വസ്തു മറിച്ച് വിറ്റു എന്നതുകൊണ്ട് മാത്രം ആ വസ്തുവിന്മേലുള്ള ഈസ്മെൻ്റ് റൈറ്റ് ഇല്ലാതാകുന്നു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈസ്മെൻ്റ് അവകാശം ഒഴിവാക്കുന്നതിന് വേണ്ടി മറിച്ച് ആ വസ്തു വിറ്റാൽ മതി അല്ലെങ്കിൽ വേറൊരാൾക്ക് ലീസിന് കൊടുത്താൽ മതി, അങ്ങനെയല്ല. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബെനിഫിഷ്യൽ എൻജോയ്മെൻറ്റ് ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഈസ്മെൻ്റ് അവകാശം എന്ന് പറയുന്നത്. അത് വസ്തു ലീസിന് കൊടുത്താലും പാട്ടത്തിന് കൊടുത്താലും അത് മറിച്ച് വിറ്റാലും ആ അവകാശം തുടരുക തന്നെ ചെയ്യും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ വസ്തു വിൽക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കുമ്പോൾ ഈസ്മെൻ്റ് അവകാശം ഇല്ലാതാകുന്നത് വരാറുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഈസ്മെൻറ്റ് ബൈ കൺസെൻ്റ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. അതിൻ്റെ സെർവിയൻ്റ് ഓണർ രേഖാമൂലം എഴുതി കൊടുക്കണം എനിക്ക് ഈ ഈസ്മെൻ്റ് അവകാശം കൊടുക്കുന്ന തടസ്സമില്ല. ചില കാര്യങ്ങളിൽ ചിലരെങ്കിലും ബുദ്ധിപൂർവം, ഞാൻ നടത്തിയൊരു കേസിൽ അങ്ങനെ സംഭവിച്ച്, സെർവിയൻ്റ് ഓണർ കൺസെൻ്റ് കൊടുത്ത ഒരു കൃത്യമായ ക്ലോസ് ചേർത്തു, ഈ വസ്തു വേറെ ആർക്കെങ്കിലും വിൽക്കുകയാണെങ്കിൽ ഈസ്മെൻ്റ് അവകാശം തുടരുന്നതല്ല. അങ്ങനെ വ്യക്തമായിട്ട് ഈസ്മെൻ്റ് ബൈ കൺസെൻറ്റിൽ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ വസ്തു വിറ്റാൽ പിന്നെ കിട്ടില്ല, അല്ലെങ്കിൽ ലീസിന് കൊടുത്താൽ കിട്ടില്ല. അല്ലാത്തടത്തോളം കാലം ഒരു വസ്തു മറിച്ച് വിറ്റാലും അല്ലെങ്കിൽ ലീസിന് കൊടുത്താലും ഈസ്മെൻ്റ് അവകാശങ്ങൾ തുടരുന്നതാണ്. സർ, ഈ കത്ത് അയച്ചിരിക്കുന്നത് അങ്കമാലിയിൽ നിന്നും പോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ സംശയം, ഇപ്പോൾ പല മൊബൈൽ നെറ്റ്വർക്കുകളിലും അവരുടെ സർവീസ് വേണ്ടുന്ന രീതിയിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇൻട്രപ്ഷൻ ഉണ്ടാകുന്നു, അതുമാത്രമല്ല കോള് കട്ടാകുന്നു, പല സാഹചര്യങ്ങളിലും ഇൻ്റർനെറ്റ് ലഭിക്കുന്നില്ല, പിന്നെ കോൾ ക്ലാരിറ്റി ഇല്ല എന്നുള്ളതൊക്കെയാണ്. ഈ കാര്യങ്ങൾ വെച്ച് നമ്മൾക്ക് ഏതെങ്കിലും വിധത്തിൽ കൺസ്യൂമർ കോർട്ട് അല്ലെങ്കിൽ അഥവാ അതുപോലത്തെ നിയമപരമായ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുവാൻ സാധിക്കുമോ എന്ന സംശയമാണ് അദ്ദേഹത്തിനുള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൺസ്യൂമർ കോടതിയെ സമീപിക്കുവാനായിട്ട് സാധിക്കും. കൺസ്യൂമർ കോടതിയെ പ്രധാനമായും രണ്ട് ആവശ്യങ്ങൾക്കാണ് സമീപിക്കുക. ഒന്ന്, സാധനങ്ങളുടെ മാനുഫാക്ചറിംഗ് ഡിഫക്റ്റോ അതുപോലെയുള്ള എന്തെങ്കിലും കുഴപ്പങ്ങൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതാണ് എന്നുണ്ടെങ്കിൽ ആ സാധനങ്ങളുടെ ഡ്രോബാക്ക് മാറ്റിത്തരുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാം.
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നോട്ടീസ് അയച്ചിട്ട് വേണ്ട നടപടിക്രമങ്ങൾ എടുക്കാവുന്നതാണ്. ഇത് കൂടാതെ സേവനങ്ങളിൽ ന്യൂനതയുണ്ടെങ്കിലും കൺസ്യൂമർ കോടതിയെ സമീപിക്കാം. ചോദ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത് സേവനങ്ങളിൽ ന്യൂനതയുണ്ടെന്നാ. സാധാരണ ഇതുപോലുള്ള പരാതികൾ വരാറുണ്ട്. മൊബൈൽ കമ്പനി അല്ലെങ്കിൽ മൊബൈൽ സേവനദാതാക്കൾ യഥാർത്ഥ രീതിയിൽ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സേവനം നൽകാതിരിക്കുക, അതിനൊരു ഉദാഹരണം പലപ്പോഴും റേഞ്ച് കിട്ടാതിരിക്കുക, റേഞ്ച് ഉണ്ടെങ്കിൽ തന്നെ ക്ലാരിറ്റി ഇല്ലാതിരിക്കുക, ഇൻ്ററപ്ഷൻ ഉണ്ടാകുക, പല സന്ദർഭങ്ങളുണ്ടാകും. അടുത്തിടെ ഒരു മൊബൈൽ കമ്പനിയെ പറ്റി ഞാൻ കേട്ടൊരു പരാതി, പവർ സപ്ലൈ പോയി കഴിഞ്ഞാൽ ആ മൊബൈൽ കമ്പനിയുടെ സർവീസ് ലഭ്യമല്ല, കാരണം ബാറ്ററിയിൽ വർക്ക് ചെയ്യേണ്ട ബാറ്ററി സംവിധാനത്തിന് കേട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു ന്യൂനതയാണ്. ഇല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ എല്ലായിടത്തും റേഞ്ച് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു ന്യൂനതയായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഇട്ട് കഴിഞ്ഞാൽ കൺസ്യൂമർ കോടതിയെ സമീപിക്കാവുന്നതാണ്. അതിന് വേണ്ട നഷ്ടപരിഹാരം നേടിയെടുക്കാൻ സാധിക്കും. ഈ റേഞ്ച് ലഭ്യമല്ല എന്ന് പറയുമ്പോൾ അത് ജനവാസമുള്ള സ്ഥലത്ത് റേഞ്ച് ലഭ്യമല്ല എങ്കിൽ മാത്രമേ കോടതി സമീപിച്ചിട്ട് കാര്യമുള്ളൂ. നിങ്ങളൊരു കാടിൻ്റെ നടുക്ക് ചെന്നിട്ട് അവിടെ വെച്ച് ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചില്ല. എന്നാൽ ജനവാസ യോഗ്യമായ സ്ഥലത്ത് മൊബൈലിന് റേഞ്ച് ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ തീർച്ചയായും അത് ന്യൂനതയായിട്ട് പരിഗണിക്കാം. അതുപോലെ ഈ സംസാരിക്കുമ്പോൾ വ്യക്തമല്ലാതിരിക്കുന്നത് ന്യൂനത തന്നെയാണ്, അത് റേഞ്ചിൻ്റെ കുറവ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇൻ്ററപ്ഷനും ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഡിമാൻഡ് നോട്ടീസ് ഒരു അഡ്വക്കേറ്റ് മുഖാന്തരം അല്ലാതെയോ നിങ്ങൾ എതിർകക്ഷിക്ക് അയക്കുകയും ആ ഡിമാൻഡ് നോട്ടീസ് അയച്ചിട്ട് അതിന് പ്രയോജനം ലഭിക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ ഡിമാൻഡ് നോട്ടീസ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എതിർകക്ഷിയുടെ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടിയുടെ വ്യക്തമായ അഡ്രസ്സ് നിങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. കമ്പനിയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ രജിസ്റ്റേർഡ് ഓഫീസ് വേണം അയക്കുവാനായിട്ട്. കമ്പനിയുടെ ഡയറക്ടേഴ്സിന് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾക്കാരെ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കണം. കൂടാതെ നിങ്ങൾ മൊബൈൽ സർവീസ് ലഭ്യമാകുന്നതിന് വേണ്ട രേഖകൾ, നിങ്ങൾ പോസ്റ്റ് പെയ്ഡ് കണക്ഷനോ പ്രീപെയ്ഡ് കണക്ഷനോ എടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകളൂടെ നിങ്ങൾ ഹാജരാക്കിയാലേ കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവ് ലഭിക്കുകയുള്ളൂ. ഇതിന് കൺസ്യൂമർ കോടതിയാണ് സമീപിക്കാവുന്നത്. അതിന് അഭിഭാഷക മുഖാന്തരമോ അല്ലാതെയോ നിങ്ങൾക്ക് സമീപിക്കാം. പരാതി കൊടുത്താൽ വളരെ സിമ്പിളായ പ്രൊസീജിയറാണ് അവിടെ തുടരുന്നത്. ഈ നോട്ടീസ് അയക്കുമ്പോൾ മതിയായ നഷ്ടപരിഹാരം കൂടെ ചോദിക്കുന്നത് നന്നായിരിക്കും. കാരണം കഴിഞ്ഞു പോയൊരു സംഭവത്തെപ്പറ്റി വീണ്ടും അത് റീസ്റ്റോർ ചെയ്യാൻ പറ്റില്ല. സാധാരണ മധ്യതിരുവിതാംകർ ഇങ്ങനെ പറയാറുണ്ട്, സാക്ഷാ ഇന്നലെ കെടുക്കുക എന്ന് നടക്കുന്ന കാര്യമില്ല. അപ്പം കഴിഞ്ഞു പോയ കാര്യങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന നഷ്ടപരിഹാരം കൊടുക്കാം. അപ്പം എത്ര നിങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം അത് വ്യക്തമായിട്ട് എഴുതുക. ചില സന്ദർഭങ്ങൾ ഇപ്പം പ്രത്യേകിച്ച് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വീട്ടിലൊരു വിവാഹം നടക്കുന്ന സമയത്ത് മൊബൈലിൻ്റെ പ്രവർത്തനം നടക്കാതിരുന്നു കഴിഞ്ഞാൽ ആ വിവാഹ ചടങ്ങിനെ എല്ലാം അത് ബാധിക്കും. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടായി, അത് വിവാഹ ചടങ്ങായിരുന്നു അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു കാര്യങ്ങൾ ഞാൻ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അല്ലെങ്കിൽ ഒരു അഭിഭാഷകൻ ഒരു ഡോക്ടർ ഇവരുടെയൊക്കെ മൊബൈൽ ഫോൺ വളരെ എപ്പോഴും 24 മണിക്കൂറും അലേർട്ടായിരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് ഇന്ന നഷ്ടങ്ങൾ ഉണ്ടായിട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒന്ന് നഷ്ടപരിഹാരം മാത്രമല്ല അതിനൊരു എക്സംപ്ലറി കോമ്പൻസേഷൻ കൂടെ കൊടുക്കാനായിട്ട് കോടതിക്ക് അധികാരമുണ്ട്. പക്ഷേ അത് യു ഷുഡ് പ്ലീഡ് ഫോർ ദ സെയിം, അതുണ്ടെന്ന് വ്യക്തമായിട്ട് പറയണം, ടേബിളിൽ വ്യക്തമാക്കുകയും വേണം. ഡിമാൻഡ് സ്പെസിഫിക് ആയിട്ടുണ്ടാകണം. അതിൻ്റെ എവിഡൻസ് ഫയലായി കഴിഞ്ഞാൽ മതിയായ നഷ്ടപരിഹാരവും കോമ്പൻസേഷനും എക്സംപ്ലറി കോമ്പൻസേഷനും വാങ്ങിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ 3 എപ്പിസോഡുകളായി ഈസ്മെൻ്റ് റൈറ്റ്സ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചർച്ച നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ എഴുതിയറിയിക്കുക. അറിയിക്കേണ്ട വിലാസം